ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ചൈനീസ് ചരക്കപ്പലായ യുവാങ് വാങ് 6 ഇന്ത്യക്ക് സമീപത്തേക്ക് എത്തുകയാണ്. നിലവിൽ കപ്പൽ ഇന്തോനേഷ്യയിലെ ബാലി തീരത്തിന് സമീപത്തു കൂടി നീങ്ങുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യുവാങ് വാങ് 6ന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? എന്താണ് ഈ ചരക്കപ്പലിൻ്റെ ലക്ഷ്യം? നമുക്ക് പരിശോധിക്കാം. ഏവർക്കും സ്റ്റോറി ആൻഡ് ഹിസ്റ്ററിയിലേക്ക് ഹാർദമായ സ്വാഗതം. യുവാങ് വാങ് സീരീസിലെ 3ാം തലമുറ ട്രാക്കിംഗ് കപ്പലാണ് യുവാങ് വാങ് 6. 2008 ഈ കപ്പൽ സർവീസ് ആരംഭിച്ചത്. മിസൈൽ പരീക്ഷണത്തിൻ്റെ പാത, കൃത്യത, വേഗത, ദൂരപരിധി എന്നിവ ട്രാക്ക് ചെയ്യാനുള്ള കഴിവ് ഈ ചാരക്കപ്പലിനുണ്ട്. ഈ വർഷം ആഗസ്റ്റ് 16 ശ്രീലങ്കയിലെ ഹംബൻതോട്ട തുറമുഖത്ത് ചൈനയുടെ ചാരക്കപ്പലായ യുവാങ് വാങ് 5 എത്തിയിരുന്നു. ആണവ, മിസൈൽ, ബഹിരാകാശ സംവിധാനങ്ങളിലെ സിഗ്നലുകൾ ചോർത്താനുള്ള ചാരക്കപ്പലാണിത്. യുവാങ് വാങ് 6ന് മിസൈൽ ഉപഗ്രഹ സംവിധാനങ്ങളെ നിരീക്ഷിക്കാനുള്ള ശേഷിയുണ്ട്. 2200 കിലോമീറ്റർ പ്രഹരശേഷിയുള്ള ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണത്തിന് ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത്. നവംബർ 10-നും 11-നും ഇടയിൽ ഒഡീഷയിലെ അബ്ദുൽ കലാം ദ്വീപിൽ നിന്ന് ഇന്ത്യ മിസൈൽ പരീക്ഷണം നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ ദ്വീപിൽ നിന്ന് ഇന്ത്യ ഇടയ്ക്കിടെ മിസൈലുകൾ പരീക്ഷിക്കാറുണ്ട്. ഇതിനു മുന്നോടിയായി ഇന്ത്യൻ മിസൈലിനെ നിരീക്ഷിക്കുക എന്നതാണോ ചൈനീസ് ചാരക്കപ്പലിൻ്റെ ലക്ഷ്യം എന്നതാണ് ആശങ്കയുണർത്തുന്നത്. പടിഞ്ഞാറ് ശ്രീലങ്കയ്ക്കും കിഴക്ക് ഇന്തോനേഷ്യയ്ക്കും മധ്യയുള്ള പ്രദേശം മിസൈൽ പരീക്ഷണത്തിൻ്റെ പരിധിയിൽ വന്നേക്കുമെന്നാണ് സൂചനകൾ. ശ്രീലങ്കയിലെ ഹംബൻതോട്ട തുറമുഖം 2017 മുതൽ 99 വർഷത്തേക്ക് പാട്ടത്തിനെടുത്തിരിക്കുകയാണ് ചൈന. ഈ വർഷം ആഗസ്റ്റ് 16 യുവാങ് വാങ് 5 ശ്രീലങ്കയിലെ ഹംബൻതോട്ട തുറമുഖത്താണ് എത്തിയത്. യുവാങ് വാങ് 6ഉം ഈ തുറമുഖത്തെ ലക്ഷ്യമാക്കിയാവും എത്തുക. ഇനിയും യുവാങ് വാങ് സീരീസിലെ ചാരക്കപ്പലുകൾ ഹംബൻതോട്ട തുറമുഖത്തെ ലക്ഷ്യമാക്കി എത്തിയേക്കാം. നിലവിലെ സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ ഹംബൻതോട്ട തുറമുഖത്തെ സൈനിക നിരീക്ഷണത്തിനായി ചൈന ഉപയോഗിക്കുന്നു എന്ന ഇന്ത്യയുടെ ആശങ്ക ശരിയാണ് എന്ന് വേണം കരുതാൻ. ഈ ഭീഷണിയെ ഇന്ത്യ എങ്ങനെ നേരിടുന്നു എന്നാണ് ലോകം നിരീക്ഷിക്കുന്നത്.